ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത അവസ്ഥയാണ്. ഈശോ ഇങ്ങനെ പറഞ്ഞു ലൂക്കായുടെ സുവിശേഷം 6:20. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്താണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇല്ലാത്തവരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ഇല്ല, എന്ത് ഇല്ല എന്ന് തോന്നുന്നു. കർത്താവ് പറയുന്നത്, വചനം സാക്ഷ്യപ്പെടുന്നത് അത് ഭാഗ്യം എന്നാണ്. എന്തുകൊണ്ടാണ് അത് ഭാഗ്യം എന്ന് പറയുന്നത്? നിന്നിൽ ഏത് കാര്യത്തിൽ നിനക്കില്ലാത്ത അവസ്ഥയുണ്ടോ, ആ ഇല്ലാത്ത അവസ്ഥയിൽ നീ പൂർണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ് ആ ഇല്ലാത്ത അവസ്ഥ ദൈവം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മനുഷ്യർ തൻ്റെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യത്തിലേക്ക് നോക്കി എനിക്കത് ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ച് പരാതി പറയാനോ നൊമ്പരപ്പെടാനോ വേദനിക്കാനോ അല്ല ദൈവം അത് അനുവദിക്കുന്നത്. മറിച്ച് ഇല്ലാത്ത ഓരോ അവസ്ഥയും കൂടുതൽ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാ നോക്കൂ, ഈ ഇല്ലാത്ത അവസ്ഥയാണ് ദൈവത്തിൽ ആശ്രയിക്കാനുള്ളതെന്നും ഈ ആശ്രയിക്കുന്ന അവസ്ഥയാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ആനന്ദമെന്നും ഈശോ പഠിപ്പിച്ചു. എങ്ങനെയാണ് പഠിപ്പിച്ചത്? തൻ്റെ ജീവിതത്തിലൂടെ. എങ്ങനെയുള്ള ജീവിതം? ഈശോ മനുഷ്യനായി കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ ജനിച്ചു. സാധാരണഗതിയിൽ മനുഷ്യക്കുഞ്ഞുങ്ങൾ ജനിക്കേലാത്ത, ജനിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലം ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു തിരഞ്ഞെടുത്തതിൻ്റെ കാരണം ആ ദാരിദ്ര്യത്തിൽ എല്ലാ മനുഷ്യർക്കും ദൈവത്തിലേക്ക് നോക്കാനും ദൈവത്തെ സമീപിക്കാനും സാധിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പുത്രൻ എല്ലാം ഉണ്ടായിരുന്നിട്ടും ഏറ്റവും ദാരിദ്ര്യമായ അവസ്ഥ തൻ്റെ ജനനത്തിൽ തിരഞ്ഞെടുത്തത്. ഇതിലൂടെ ഓരോ മനുഷ്യവ്യക്തിക്കും പറഞ്ഞു തരികയാണ്, നിന്റെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളിൽ നിനക്കില്ലായ്മ അനുഭവപ്പെടുന്നുണ്ടോ, ഒരിക്കലും നീ ഇല്ലായ്മയിലേക്ക് നോക്കി നിന്റെ മനസ്സ് ദുഃഖിക്കുകയോ വേദനിക്കുകയോ നിരാശപ്പെടുകയോ പരാതി പറയുകയോ മറ്റുള്ളവരാണല്ലോ എൻ്റെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണമെന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്യുക അല്ല വേണ്ടത്. മറിച്ച് നിന്റെ ജീവിതത്തിലെ ഇല്ലാത്ത ഓരോ അവസ്ഥയും ആ ഇല്ലാത്തതിനെയെല്ലാം ഉള്ളതാക്കി മാറ്റാൻ, ആ ഇല്ലാത്തതിനെയെല്ലാം വളർച്ചയാക്കി മാറ്റാൻ കഴിവുള്ള ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ കാലിത്തൊഴുത്തിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു പിറന്നു വീണപ്പോൾ ഈ പിറന്നു വീണ ദൈവപുത്രനായ യേശുവിലേക്ക് നോക്കി ദൈവത്തിൻ്റെ ദൂതന്മാർ ലോകത്തിനു മുമ്പിൽ പ്രഘോഷിച്ചത്. ലൂക്കായുടെ സുവിശേഷം 2:10. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. ഈശോ പറഞ്ഞു തരുന്നത്, കർത്താവിന്റെ വചനം സാക്ഷ്യപ്പെടുന്നത്, നിന്നിൽ ഏതെല്ലാം വിധത്തിലുള്ള ഇല്ലായ്മയുണ്ടോ, ദാരിദ്ര്യമുണ്ടോ, അവിടെയെല്ലാം നീ ദൈവത്തിൽ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുമ്പോൾ ആ ആശ്രയിക്കുന്ന അവസ്ഥ നിന്നിൽ ദൈവരാജ്യ അനുഭവം ഉളവാക്കാൻ കാരണമായിത്തീരുന്നു. അപ്പോൾ ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, അവർക്കാണ് ദൈവരാജ്യം എന്ന് ഈശോ പഠിപ്പിച്ചപ്പോൾ നിന്റെ ജീവിതത്തിൽ മരണം വരെ ഈ ലോകത്തിലെ ഏത് ബന്ധത്തിലായാലും ഈ ലോകത്തിലെ ഏത് വഴിയിലൂടെയായാലും നിന്റെ ആത്മാവിൽ പാപമാലിന്യമില്ലാതെ നിനക്ക് ജീവിക്കാൻ സാധിച്ചാൽ അവിടെ എല്ലാം നിനക്ക് സ്വർഗരാജ്യ അനുഭവത്തെ സ്വന്തമാക്കാൻ സാധിക്കും. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, ആത്മാവിൽ പാപത്തിൻ്റെ മാലിന്യമില്ലാത്ത ഓരോ വ്യക്തിയും ഭാഗ്യവാൻ. അവന് അനുദിന ജീവിതത്തിൽ ദൈവരാജ്യ അനുഭവത്തെ സ്വന്തമാക്കി ജീവിക്കാനായിട്ട് സാധിക്കും. പ്രൈസ് ദി ലോർഡ്.